Departure 4345. We're stopping on the runway. We just hit somebody. We have an engine fire. Can you know the souls on board? We have 231 souls on board. There was an individual walking across the runway. We've got smoke in the aircraft. We're going to evacuate on the runway. അമേരിക്കയിലെ ഡെൻവർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ റൺവേയിലേക്ക് അതിക്രമിച്ചു കയറിയയാളെ ഇടിച്ചു തെറിപ്പിച്ച് ടേക്ക് ഓഫിനായി റൺവേയിലൂടെ നീങ്ങുകയായിരുന്ന ഫ്രോണ്ടിയർ എയർലൈൻസ് വിമാനം. അപകടത്തിന്റെ ആഘാതത്തിൽ വിമാനത്തിന്റെ എഞ്ചിനെ തീപിടിക്കുകയും അതിക്രമിച്ചു കയറിയയാളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ റൺവേയിൽ ചിതറിത്തെറിക്കുകയും ചെയ്തു. ശനിയാഴ്ച രാത്രി 11:19 സംഭവം. തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ഒരാൾ വിമാനത്താവളത്തിലെ സുരക്ഷാ വേലികൾ ചാടിക്കടന്ന് റൺവേയിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ഈ സമയം റൺവേയിലൂടെ അതിവേഗത്തിൽ നീങ്ങുകയായിരുന്ന ഫ്രോണ്ടിയർ ഫ്ലൈറ്റ് 4345 ഇയാളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഏകദേശം മണിക്കൂറിൽ 240 കിലോമീറ്റർ വേഗതയിലായിരുന്നു വിമാനം അപ്പോൾ സഞ്ചരിച്ചിരുന്നത്. അപകടത്തിന് പിന്നാലെ പൈലറ്റും എയർ ട്രാഫിക് കൺട്രോളും തമ്മിലുള്ള സംഭാഷണം പുറത്തുവന്നു. ഞങ്ങൾ റൺവേയിൽ വിമാനം നിർത്തുകയാണ്, ഒരാളെ ഇടിച്ചു, എഞ്ചിനെ തീപിടിച്ചിരിക്കുന്നുവെന്ന് പൈലറ്റ് പരിഭ്രാന്തിയോടെ അറിയിക്കുന്നത് ഓഡിയോയിൽ വ്യക്തമാണ്. പരിശോധനയ്ക്കെത്തിയ വിമാനത്താവള ജീവനക്കാർ റൺവേയിൽ മനുഷ്യ ശരീരത്തിന്റെ ഭാഗങ്ങൾ ചിതറിക്കിടക്കുന്നതായും മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ വിമാനത്തിന്റെ എഞ്ചിനുള്ളിലേക്ക് വലിച്ചെടുക്കപ്പെട്ടതായും സ്ഥിരീകരിച്ചു. വിമാനത്തിനുള്ളിൽ സ്ഫോടനത്തിന് സമാനമായ ശബ്ദം കേട്ടതോടെ യാത്രക്കാർ ആകെ പരിഭ്രാന്തരായി. എഞ്ചിനിൽ തീപിടിച്ചപ്പോൾ ഒരാളുടെ കാലുകൾ എഞ്ചിനുള്ളിൽ കറങ്ങുന്നത് കണ്ടുവെന്ന് യാത്രക്കാരന്റെ മകൻ വെളിപ്പെടുത്തിയത് സംഭവത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നു. വിമാനത്തിനുള്ളിൽ പുക നിറഞ്ഞതോടെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള യാത്രക്കാർ നിലവിളിക്കാൻ തുടങ്ങി. സംഭവത്തിൽ ഫ്രോണ്ടിയർ എയർലൈൻസ് അതീവ ദുഃഖം രേഖപ്പെടുത്തി. വിമാനത്താവള അധികൃതരും സുരക്ഷാ ഏജൻസികളും ചേർന്ന് സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.